ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസാണ്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതും അതിനു വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തെല്ലാമെന്ന് നോക്കാം. ചപ്പ് ചെറുതായി അരിഞ്ഞത്, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഗ്രീൻ പീസ് ഞാൻ കുക്കറിൽ ഉപ്പിട്ട് ഒരു 4 വിസിലടിച്ച് വേവിച്ചെടുത്തതാണ്. പിന്നെ അതുപോലെ ബീൻസ്, പിന്നെ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പിന്നെ ക്യാപ്സിക്കോ. ഞാൻ 1 ക്യാപ്സിക്കോ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ സമയം ഞാനിവിടെ നമ്മുടെ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം തിളച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീരും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് റൈസ് ഇവിടെ വേവാൻ വേണ്ടി വെക്കാം. ആ സമയം നമുക്കിവിടെ അതിനുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചാൽ 2 അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 അല്ലി വെളുത്തുള്ളി മാത്രം മതി കേട്ടോ. എന്താ വെച്ചാൽ അത് ഇതിൽ യൂസ് ചെയ്യണേ ഇല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ ഒരു ആ സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രമാണിത്. ഇതൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഒഴിവാക്കി കളയാം. 2 അല്ലി മാത്രം മതി കേട്ടോ, അതുകൊണ്ട് ഒഴിവാക്കിയെടുക്കാം. പിന്നെ അതിനുശേഷം നമ്മളെല്ലാം അരിഞ്ഞു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസുകളും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഇൻഗ്രീഡിയൻസ് മറന്നു പോയിട്ടുണ്ട്, അതായത് സവാള. ഒരു സവാളയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അധികം ആളുകളൊന്നും സവാള ചേർക്കാറുണ്ടാവില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിൽ നിന്ന് സവാള ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് അത് ചേർത്താൽ. പിന്നെ ഇനി നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ചിക്കൻ, ഞാനിതിലേക്ക് എഗ്ഗായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ചിക്കനുള്ളവർ ചിക്കൻ യൂസ് ചെയ്യാൻ, ചിക്കൻ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിലേക്ക് എഗ്ഗിന് സ്ഥാനത്ത് ചിക്കൻ ഇട്ട് കൊടുത്താലും വളരെയധികം ടേസ്റ്റാണ്. ഞാനിവിടെ എഗ്ഗാണ് ഇന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ഇത് മൂടി വെക്കാം, ഒന്നൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പം ഏകദേശമൊക്കെ നന്നായി കുക്കായി വരുന്നുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആ സമയം കൊണ്ട് അവിടെ റൈസ് നല്ലോണം വെന്ത് പാകമായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ച് കൊടുക്കുക. ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത്. മുട്ട ഒന്ന് ഫ്രൈ ആയി കിട്ടണം. എല്ലാ ആ ഇൻഗ്രീഡിയൻസിലേക്കും ഒന്ന് യോജിപ്പിച്ച് നന്നായി ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഇപ്പം ഏകദേശമൊക്കെ നന്നായി ഒരു ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ചപ്പാണ്. ആ ചപ്പ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഏകദേശമൊക്കെ നമ്മുടെ കൂട്ടും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. റൈസിന് അവിടെ റൈസ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇനി നമുക്കിതൊരു ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് നമുക്ക് റൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ റൈസിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. ആ വീഡിയോ എന്നിൽ നിന്നും കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മൂടി വെക്കുക. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ ഒരു റൈസാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസും കൂടെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.